എൻ്റെ പേര് പ്രേമ. 87 തേർഡ് ഗ്രൂപ്പിൽ പഠിച്ചതാണ്. എന്നാലും ഒരു കവിത പറയാമെന്ന് കരുതുന്നു. എനിക്ക് നല്ല സുഖമില്ല. ഇന്നലെയെല്ലാം ജലദോഷമായിരുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ കഴിഞ്ഞ 2018 ഒരു ജലപ്രളയം ഉണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് ഞാനിവിടെ കവിതാരൂപത്തിൽ പാരായണം ചെയ്യാൻ പോകുന്നത്. ഒരു രാവ് പുലരുമ്പോൾ ഭൂമിയും പുഴയായി ചിതറുന്നു മർത്യനും പല ദിക്കിലായി. മരണം മുഖാമുഖം കാണുന്ന മാത്രയിൽ അറിയാതെ മക്കളെ വേർപെട്ടുപോയി. ഉടുതുണി മാത്രമായി കരയിലേക്കെത്തിയ മർത്യൻ്റെ നെഞ്ചകം നീറിടുന്നു. ജന്മം തന്നവർ, ജന്മം കൊടുത്തവർ എവിടെയാണെന്നറിയാതെ തേങ്ങി. കുത്തിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലിൽ ഉയരുന്നു മർത്യൻ്റെ നിലവിളിയും. പ്രാണനു വേണ്ടി പിടയുന്ന നേരത്തിൽ ഉയരുന്നു പ്രളയത്തിൽ പല കൈകളും. പ്രാണനായി പിടയുന്ന നേരത്തു മർത്യൻ്റെ രക്ഷകരായി വന്നു ധീരപുത്രർ. തൻ പ്രാണൻ നോക്കാതുറക്കവുമില്ലാതെ രാവും പകലും അവർ കാവലായി. പേറ്റുനോവോടെ പിടയുന്ന പെൺമണി വാനിൽ ഉയർന്നവൾ തൂങ്ങിയാടി. സാഹസം കാട്ടിയ ധീരജവാനെ നാം എന്നും ഓർത്തിടേണം നന്ദിയോടെ. ആരും വിളിക്കാതെ ഓടി വന്നെത്തിയ കടലിൻ്റെ മക്കളെ നമിച്ചിടുന്നു. നന്മ നിറഞ്ഞൊരാ കടലിൻ പുത്രൻ്റെ സ്വന്തം ശരീരം ചവിട്ടുപടിയാ. ഒറ്റയകപ്പെട്ട കടലിൻ്റെ മക്കളിൽ എത്രയും നന്മയുണ്ടായിരുന്നു. ഇതുവരെ കാണാത്ത, ഇതുവരെ അറിയാത്ത സോദരർക്കായവർ പൊരുതി നിന്നു. കാലവർഷത്തിൻ കലിയടങ്ങാതെ മണ്ണിൻ്റെ മാറിലാണീ താണ്ഡവം. ചോര നീരൊക്കെ സ്വരുക്കൂട്ടിയതെല്ലാം കലിയോടെ പ്രളയം കവർന്നെടുത്തു. മഹാപ്രളയത്തിൻ്റെ ഭീകര ദൃശ്യങ്ങൾ കരളിൻ്റെ ഉള്ളിൽ പതിഞ്ഞുപോയി. നിദ്രയിൽ പോലും ഞെട്ടിയുണരുന്നു ഹൃദയം തകർത്തൊരാമോർമകളിൽ. അന്നത്തിൻ വിലയറിയാതെ ജീവിച്ചവർ പലരും വിശപ്പാൽ കരഞ്ഞുപോയി. ഭക്ഷണപ്പൊതിയുമായി രക്ഷകരെത്തുന്ന നേരം നോക്കിയിരുന്നു പോയി. എല്ലാം തകർത്തെറിഞ്ഞാടിത്തിമിർത്തൊരാ കാലവർഷത്തിൻ കലിയടങ്ങി. ഇന്നും ശാന്തമായൊഴുകുന്ന പമ്പയും പെരിയാറും അറിയുന്നുവോ ഈ വേദനകൾ? മനുജൻ്റെ പാപങ്ങൾ താങ്ങുവാനാകാതെ പ്രകൃതിയുടെ കണ്ണുനീരായിരിക്കാം.
കാലവർഷം ബാക്കി വച്ചൊരാ മൺകൂന ചെളിയാക്കി എറിയുന്നു രാഷ്ട്രീയക്കാർ. ഇനി എന്തു വേണമെന്നറിയാതെ പുഴയുന്നു പുനർജന്മം കൊണ്ടൊരീ കേരളത്തിൽ. ശാന്തമായൊരു രാവുറങ്ങുവാനാകുമോ, അറിയില്ല മർത്യനീ കേരളത്തിൽ. ശാന്തമായൊരു രാവുറങ്ങുവാനാകുമോ, അറിയില്ല മർത്യനീ കേരളത്തിൽ.